തിരുവനന്തപുരം സി പി എം ജില്ലാ സമ്മേളനത്തിൽ മന്ത്രി വീണ ജോർജിന് വിമർശനം. പുരസ്കാരം വാങ്ങിക്കൂട്ടുന്നതല്ലാതെ സാധാരണ ജനങ്ങൾക്ക് പ്രയോജനമില്ലെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. നേരത്തെ സർക്കാരിനെതിരെ വി കെ പ്രശാന്ത് എം എൽ എ വിമർശനം ഉന്നയിച്ചിരുന്നു. ആ ശ്രീജിത്തിന്റെ വിവരങ്ങളുമായി ശ്രീജിത്ത്, എന്തൊക്കെ വിമർശനങ്ങളാണ് സമ്മേളനത്തിലുണ്ടായത്? സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലെ പൊതു ചർച്ച ഇപ്പോൾ സമാപിക്കുകയാണ്. ഈ ചർച്ചയുടെ അവസാന ദിവസമാണ് സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം ഉണ്ടായത്. ഇന്ന് ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ടത് സർക്കാരിന്റെ വേഗക്കുറവിനും ഒപ്പം തന്നെ ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനത്തിനും എതിരെയായിരുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഓഫീസ് പാവങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രവേശനമില്ലാത്ത ഓഫീസാണ്. പുരസ്കാരങ്ങൾ വാങ്ങിക്കൂട്ടുന്നല്ലാതെ ആരോഗ്യവകുപ്പിൽ നിന്നും പാവങ്ങൾക്ക് പ്രയോജനമുള്ള പദ്ധതികളൊന്നും ഉണ്ടാകുന്നില്ല എന്നും വിമർശനമുണ്ടായി. കോവളം ഏരിയയിൽ നിന്നുള്ള അനൂപാണ് ഇത്തരമൊരു വിമർശനം ഈ പൊതു ചർച്ചയിൽ ഉന്നയിച്ചത്. ഇതോടൊപ്പം തന്നെ കിളിമാനൂർ ഏരിയയിൽ നിന്നുള്ള പ്രതിനിധികൾ സാധാരണ പാർട്ടി കുടുംബങ്ങളിലേക്ക് വരുന്ന സ്ത്രീകളെ പരദൂഷണം പറഞ്ഞ് തളർത്തുന്നു എന്നുള്ള ഒരു വിമർശനം കൂടി ഉന്നയിച്ചു. നേതാക്കളുടെ വീടുകളിൽ നിന്ന് സ്ത്രീകളെ പാർട്ടിപ്പുറത്തിന് വിടുന്നില്ല. എന്നാൽ മറ്റു വരുന്ന പാവപ്പെട്ട സ്ത്രീകളെ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ച് തളർത്തുകയാണെന്നാണ് ഉയർന്ന ആരോപണം. എസ് എഫ് ഐ ഒരു ആൾക്കൂട്ടമായി മാറുന്നു, വ്യവസായ മന്ത്രിയുടെ ഓഫീസും പ്രമാണികളുടെ കേന്ദ്രമായി മാറി തുടങ്ങിയ വിമർശനങ്ങൾ ഇന്നത്തെ പൊതു ചർച്ചയിൽ ഉണ്ടായി. ചർച്ചയിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനും മറുപടി പറയും. 4 മണിക്കാണ് ഇരു നേതാക്കന്മാരുടെയും മറുപടി പ്രസംഗങ്ങൾ. തിരുവനന്തപുരം സി പി എം ജില്ലാ സമ്മേളനത്തിൽ മന്ത്രി വീണ ജോർജിനെതിരെ വിമർശനം. പുരസ്കാരം വാങ്ങിക്കൂട്ടുന്നതല്ലാതെ സാധാരണ ജനങ്ങൾക്ക് പ്രയോജനമില്ലെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. ആ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.